ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടിട്ടായിരുന്നു. ഇപ്പൊ ഈ ഖുർആനിൽ പറഞ്ഞ പ്രാർത്ഥനകൾ അത് ഈ വലിയ ശുദ്ധ സമയത്ത് പ്രാർത്ഥിക്കാൻ പറ്റുമോ? അപ്പൊ സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ചു പോരുന്ന കാര്യങ്ങളാണ്, അത് ചിലപ്പോ അറിയാതെ തന്നെ പ്രാർത്ഥനയിൽ വന്നു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറ്റുമെന്ന് ചില അറിയാൻ വേണ്ടിട്ടായിരുന്നു. ഈ സ്ത്രീകൾക്ക് പിരിയുന്ന ടൈമിന് അത് പ്രാർത്ഥിക്കാൻ പറ്റുമോ? അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞേ. ഖുർആന് വലിയ ശുദ്ധിണ്ടാവുന്ന സമയത്ത് ഓതൽ ഹറാമാണ്. അത് മസല അങ്ങനെ തന്നെയാണ്. എന്നാലും നമ്മൾ ഭക്ഷണം കഴിക്കും, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, വാഹനം കയറുമ്പോൾ സുബ്ഹാനല്ലാഹി സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്ലിനീൻ ഇന്നാ ലില്ലാഹി റബ്ബനാ ലഹു മുഖ്ലിബ് പോലുള്ളതൊക്കെ ചെല്ലുന്നത് അത് ഖുർആൻ എന്ന ഓർമ്മയിലല്ല, നമ്മളത് ചെല്ലും ഒരു ദിക്ർ എന്നുള്ള ഓർമ്മയിലാണ്. ദിക്ർ എന്നുള്ളൊരു പിന്നെ നിയ്യത്തിലാവുമ്പോൾ കുഴപ്പമില്ല എന്നാണ് മസല. അപ്പോ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ദുആകള് ഖുർആനാണ് എന്നുള്ള ഒരു ധാരണയിലേക്ക് എത്തുകയാണെങ്കിൽ അത് ഹറാമിന്റെ സ്ഥാനത്ത് നിൽക്കും. ഒരു ദിക്റിന്റെ പരിഗണനയിൽ പോകുന്നു എന്ന് വരുമ്പോൾ അതില്ല എന്ന് പറയും. പക്ഷെ അത് ചെയ്യുന്ന ആൾക്കേ അറിയുള്ളൂ, പറഞ്ഞ എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ദിക്റി എന്ന ഉദ്ദേശത്തിൽ ചൊല്ലിക്കോളി എന്ന് മസല ഞാൻ ആരോടും പറഞ്ഞു കൊടുക്കാറില്ല. കാരണം അത് അവരേത് നിയ്യത്തിലാണ് ചെയ്യുക, അതെങ്ങനെ വരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ആ പരിഗണനയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചൊല്ലിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റില്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളൊക്കെ അത് സാധാരണഗതിയിൽ ഈ ബിസ്മി അൽഹംദു ഒന്നും അല്ലാത്തതൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ വരുന്നത് ശ്രദ്ധിക്കുകയും ചെയ്യാം. ഇനി അറിയാതെ വന്നു പോയാൽ ആ പരിഗണനയിൽ അതിനെ പെടുത്തുകയും ചെയ്യാം.